തിരുവചനം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ബൈബിളിലെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 27 മുതലുള്ള ഒരു സംഭവം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിന്റെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്, അന്ധന്മാർക്ക് കാഴ്ച നൽകുന്നു. വചനഭാഗം ഇങ്ങനെയാണ്, യേശു അവിടെ നിന്ന് കടന്നുപോകുമ്പോൾ രണ്ട് അന്ധന്മാർ ദാവീദിന്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ എന്ന് കരഞ്ഞ് അപേക്ഷിച്ചുകൊണ്ട് അവനെ അനുഗമിച്ചു. അവൻ ഭവനത്തിലെത്തിയപ്പോൾ ആ അന്ധന്മാർ അവന്റെ സമീപം ചെന്ന് ചോദിച്ചു, ഈശോയെ ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ആ അന്ധന്മാർ അവന്റെ സമീപം ചെന്നു. യേശു അവരോട് ചോദിച്ചു, എനിക്ക് ഇത് ചെയ്തു തരാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ഉപകർത്താവെ, അങ്ങേക്ക് സാധിക്കുന്നു എന്ന് അവർ മറുപടി പറഞ്ഞു. നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചു. അവരുടെ കണ്ണുകൾ തുറന്നു. ഇത് ആരും അറിയാനിടയാകരുത് എന്ന് യേശു അവരോട് കർശനമായി നിർദ്ദേശിച്ചു. എന്നാൽ അവർ പോയി അവന്റെ കീർത്തി നാടെന്നും പരത്തി. പ്രിയപ്പെട്ട ദൈവമക്കളെ, നാം വായിച്ചു കേട്ട തിരുവചന ഭാഗത്ത് യേശുവിന്റെ അരികിലേക്ക്, അതായത് ഈശോ കടന്നുപോകുമ്പോൾ രണ്ട് അന്ധന്മാര് യേശുവിനെ വിളിച്ച് കരയുകയാണ്, ദൈവമേ ദാവീദിന്റെ പുത്ര ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ എന്ന് പറഞ്ഞ് അവർ നിലവിളിച്ച് കരയുകയാണ്. പലപ്പോഴും നമ്മുടെ ദൈവം നമ്മുടെ മുമ്പിലൂടെ കടന്നുപോകുന്നുണ്ട്. വിശുദ്ധ ആഗസ്തീനോസ് പറഞ്ഞു, അനുഗ്രഹിച്ചുകൊണ്ട് കടന്നുപോകുന്ന ദൈവത്തിന് അവസരം നൽകുവിൻ എന്ന്. കർത്താവ് സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് വന്നത് തന്നെ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുവാനാണ്. അങ്ങനെ ഈ അന്ധന്മാര് കർത്താവ് കടന്നുപോകുന്നു എന്ന് മനസ്സിലായപ്പോൾ, തങ്ങളുടെ അനുഗ്രഹം തങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്നു എന്ന് മനസ്സിലായപ്പോൾ, സൗഖ്യം തങ്ങൾക്ക് നഷ്ടപ്പെടുന്നു എന്ന് മനസ്സിലായപ്പോൾ അവർ നിലവിളിച്ച് കരയുകയാണ്. ഈശോ ആയിരുന്ന ഭവനത്തിലേക്ക് അവർ കടന്നു ചെല്ലുകയാണ്. ഈശോ ഈ അന്ധന്മാരെ കണ്ടിട്ട് അവിടെ നിൽക്കുന്നില്ല, അവൻ മുന്നോട്ട് തന്നെ പോവുകയാണ്. അവനൊരു ഭവനത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ നിലവിളിച്ച് കരയുകയാണ്. അവൻ ഭവനത്തിലെത്തിയപ്പോൾ ആ അന്ധന്മാർ അവന്റെ സമീപം ചെന്നു. കർത്താവിന്റെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുന്ന ഈ അന്ധന്മാര്, എനിക്ക് ഇത് ചെയ്തു തരാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? നാം ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഇത്. ഈ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ച ദൈവം, അനന്തജ്ഞാനിയായ ദൈവം, മനുഷ്യന്റെ ഹൃദയ വിചാരങ്ങൾ പോലും അറിയുന്ന ദൈവം, രണ്ടന്ധന്മാര് കർത്താവിന്റെ സന്നിധിയിലേക്ക് കടന്നു വരുന്നത് സൗഖ്യം പ്രാപിക്കാനാണ്. അത് ഈശോയ്ക്കറിയാമല്ലോ, അവർ സൗഖ്യം പ്രാപിക്കാനാണ് വരുന്നത് എന്ന്. എന്നിട്ടും കർത്താവ് അവരോട് ചോദിക്കുകയാണ്, എനിക്ക് നിങ്ങളെ സുഖപ്പെടുത്താൻ കഴിയുമെന്ന്, എനിക്കിത് ചെയ്തു തരാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? അവരുടെ മറുപടി ദൈവം പ്രതീക്ഷിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ മറുപടിയും ദൈവം പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരുപക്ഷെ ശാരീരികമായ രോഗമായിരിക്കുന്ന വ്യക്തി, കുടുംബത്തിൽ പ്രശ്നമുള്ള വ്യക്തി, സാമ്പത്തികമായ ഞെരുക്കമുള്ള വ്യക്തി, വിവാഹപ്രായം കഴിഞ്ഞിട്ടും വിവാഹം നടക്കാതെ ഭവനങ്ങളിലായിരിക്കുന്ന വ്യക്തി, വിദേശയാത്രയ്ക്ക് പോകാൻ ആഗ്രഹിച്ചിട്ട് പല പരിശ്രമങ്ങളും നടത്തിയിട്ട് പരാജയപ്പെട്ടവര് ഈ വചനം കേൾക്കുന്നുണ്ടാവും. എല്ലാം തകർന്നവര് ഈ വചനത്തിന് മുമ്പിൽ ഇരിക്കുന്നുണ്ടാവും. പ്രിയപ്പെട്ട സഹോദര സഹോദരി, ദൈവം നിന്നോട് ചോദിക്കുന്ന കാര്യം ഒന്ന് മാത്രമാണ്, എനിക്ക് നിന്നെ സഹായിക്കാൻ പറ്റുമെന്ന്, എനിക്ക് നിന്നെ സുഖപ്പെടുത്താൻ പറ്റുമെന്ന്, നിന്റെ പ്രശ്നത്തിൽ ഇറങ്ങി ഇടപെടാൻ പറ്റുമെന്ന്, എനിക്കതിന് കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നുവോ? എങ്കിൽ നിങ്ങൾക്ക് സൗഖ്യമുണ്ടാകട്ടെ. വിശ്വസിച്ചാൽ സൗഖ്യമാണ്, അനുഗ്രഹമാണ്, അഭിഷേകമാണ്,
ആ അന്ധന്മാർ മറുപടി പറഞ്ഞു, കർത്താവെ അങ്ങേക്ക് സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, എങ്കിൽ നിങ്ങൾക്ക് സൗഖ്യമുണ്ടാകട്ടെ, കർത്താവ് പറഞ്ഞു. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവ് ഓരോ മനുഷ്യനെയും സുഖപ്പെടുത്തുമ്പോഴും ഓരോരുത്തരെയും അനുഗ്രഹിക്കുമ്പോഴും അവരുടെ മനസ്സ് എന്താണെന്ന് അറിയാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ബൈബിളിൽ തന്നെ യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 5-ാം അധ്യായത്തിൽ ബെത്സയ്ദ എന്ന് പറയുന്ന ഒരു കുളക്കരയിൽ ഒരു രോഗി കിടക്കുകയാണ്. 38 വർഷമായി ആ വ്യക്തി അവിടെ തളർന്നു കിടക്കുകയാണ്. ഈ തളർന്നു കിടക്കുന്ന വ്യക്തിയുടെ അരികിലേക്ക് കർത്താവ് കടന്നു വരികയാണ്. എന്നിട്ട് ദൈവം ഒരു ചോദ്യം ചോദിക്കുകയാണ്, മകനെ സുഖം പ്രാപിക്കുവാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? അവൻ എന്തിനാ പ്രിയരെ അവിടെ കിടക്കുന്നത്? 38 വർഷമായി അവൻ കിടക്കുന്നത് എന്തിനാണ്? വേറൊരു പണിയും ഇല്ലാഞ്ഞിട്ട് അവനവിടെ പോയി കിടക്കുന്നതല്ല. എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്തതുകൊണ്ടും ജീവിതം തീർന്നതുകൊണ്ടും ഈ കുളത്തിൽ വല്ലപ്പോഴും ഒരു മാലാഖ ഇറങ്ങി ആ കുളമൊന്ന് ഇളക്കും. ആ കുളത്തിൽ വല്ലപ്പോഴും ഒരു മാലാഖ ഇറങ്ങി ആ കുളം ഒന്നിളക്കിയാൽ ആ കുളത്തിൽ ആദ്യം ഇറങ്ങുന്ന രോഗി സൗഖ്യം പ്രാപിക്കും. പാരമ്പര്യമായിട്ടുള്ള ഒരു വിശ്വാസമാണ്. 38 വർഷമായി ഈ വ്യക്തി ആ കുളക്കരയിൽ കിടക്കുന്നത്, എങ്ങനെയും ആ കുളത്തിലിറങ്ങി ഒന്ന് സൗഖ്യപ്പെടണം എന്ന് ആഗ്രഹിച്ച് കിടക്കുന്നതാണ്. ഇവൻ അങ്ങനെ ആഗ്രഹിച്ച് കിടക്കുന്നവനാണെന്ന് ഈശോയ്ക്കറിയാമല്ലോ. എന്നിട്ടും ഈശോ വന്നിട്ട് എന്തിനാ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്? മകനെ സുഖപ്പെടാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? എനിക്ക് ആഗ്രഹമുണ്ട് ദൈവമേ എന്നവൻ മറുപടി പറഞ്ഞാൽ മതി. പക്ഷെ അവൻ പറഞ്ഞത് എന്താണ്? കർത്താവേ, വെള്ളം ഇളക്കുമ്പോൾ ഈ കുളത്തിലേക്ക് ഇറക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞാൽ എന്നെ സഹായിക്കാൻ ആരുമില്ല, എനിക്ക് ആരുമില്ല. കഴിഞ്ഞ ദിവസം ഡിവൈൻ ധ്യാന മന്ദിരത്തില് രോഗശാന്തി ആരാധന നടത്തി. ശരീരത്ത് വളർന്നു വന്നിരുന്ന മുഴകള് അപ്രത്യക്ഷമായവരെ സ്റ്റേജിലേക്ക് കടന്നു വരാൻ പറഞ്ഞപ്പോൾ 8-10 പേരെ സ്റ്റേജിലേക്ക് കടന്നു വന്നു. ആ കൂട്ടത്തിൽ ബാംഗ്ലൂരിന്ന് വന്ന ഒരു സഹോദരി, ആ സഹോദരി ഹിന്ദി വിദ്വാനാണ്, ഹിന്ദി പഠിച്ച് ഹിന്ദി ടീച്ചറായി ജോലി ചെയ്യുന്ന, ഇപ്പോൾ റിട്ടയർ ആയിരിക്കുന്നു. ആ സഹോദരിയുടെ ഭർത്താവ് മരിച്ചുപോയി. ആ സഹോദരി ഒറ്റയ്ക്ക് ഡിവൈൻ ധ്യാന മന്ദിരത്തിൽ വന്നിരിക്കുകയാണ്. തന്റെ ഭർത്താവ് നഷ്ടപ്പെട്ടതിന്റെ വേദന ആ സ്ത്രീയുടെ ഉള്ളിലുണ്ട്. ഇപ്പോൾ പുക്കളിന്റെ ഭാഗത്ത് ഒരു വലിയ മുഴ വളർന്ന് നിൽക്കുകയാണ്. ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുകയാണ്. ആരാധനയുടെ അവസരത്തിൽ കർത്താവ് എനിക്കൊരു സന്ദേശം നൽകി, പുക്കളിന്റെ ഭാഗത്ത് മുഴയുള്ള ഒരു മകളെ കർത്താവ് സുഖപ്പെടുത്തുന്നു എന്ന്. അത് പറഞ്ഞ അതേ സമയം ആ സഹോദരിയുടെ വയറിന്റെ ഭാഗത്ത് ഒരു ചലനമുണ്ടായി എന്നാണ് സ്റ്റേജിൽ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. തപ്പി നോക്കിയപ്പോൾ ആ മുഴ കാണാനേയില്ല. പരിപൂർണമായ സൗഖ്യം കർത്താവ് നൽകിയിരിക്കുകയാണ്. എന്നിട്ട് ആ സഹോദരി സ്റ്റേജിൽ വന്ന് പറഞ്ഞ കാര്യം, എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ആരുമില്ല, ഓപ്പറേഷൻ നടന്നാൽ എന്റെ അടുത്ത് നിൽക്കാൻ ആരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല. അതുകൊണ്ടാണ് ഓപ്പറേഷന് മുമ്പ് ഡിവൈൻ ധ്യാന മന്ദിരത്തിൽ വന്ന് ഒരു ധ്യാനം കൂടണം എന്ന് ഞാൻ ആഗ്രഹിച്ചത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ബെത്സയ്ദ കുളക്കരയിൽ കിടക്കുന്ന രോഗിയുടെ മനസ്സും അതുതന്നെയല്ലേ? എന്നെ സഹായിക്കാൻ ആരുമില്ല, ഈ കുളത്തിലേക്ക് ഇറക്കാനായിട്ട് ആരുമില്ല. ആരുമില്ല എന്ന് പറഞ്ഞ് പ്രയാസപ്പെട്ട് ഭാരപ്പെട്ട് നൊമ്പരപ്പെട്ട് അവനവിടെ കിടക്കുകയാണ്. അവന്റെ മനസ്സിന്റെ നൊമ്പരം എന്താണെന്ന് കർത്താവ് ഉറച്ച ചോദ്യം ചോദിച്ചപ്പോൾ പുറത്തേക്ക് വരികയാണ്, എനിക്കാരുമില്ല, എനിക്കാരുമില്ല. പ്രിയ സഹോദര സഹോദരി, നിനക്കാരുമില്ല എന്ന് തോന്നിയാൽ ആരുമില്ലാത്തടത്ത് ദൈവം ഇറങ്ങി വരികയാണ്, ആരുമില്ലാത്തടത്ത് ദൈവം സഹായിക്കാൻ വേണ്ടി വരികയാണ്. കർത്താവ് അവനോട് പറഞ്ഞ ഒരു വാക്കുണ്ട്, നീ കിടക്കയും എടുത്ത് നടക്കുക. അവനതങ്ങ് വിശ്വസിക്കുകയാണ്. അവൻ കിടക്കയെടുത്ത് നടക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ചോദ്യങ്ങളൊന്നും ഇല്ലാതെ വേണമെങ്കിൽ കർത്താവിന് അവനെ സുഖപ്പെടുത്താമായിരുന്നു. പക്ഷെ അവന്റെ മനസ്സ് എന്താണെന്ന് അറിയാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ദൈവത്തിനറിയാം അവന്റെ മനസ്സ് എന്താണെന്ന്. എന്നിട്ടും അവനെ കൊണ്ട് പറയിപ്പിക്കാൻ
ദൈവം ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ബൈബിളിലൂടെ കടന്നു പോകുമ്പോൾ പലപ്പോഴും നമുക്ക് അങ്ങനെയുള്ള സംഭവങ്ങൾ വായിക്കാനായിട്ട് പറ്റും. മർക്കോസിന്റെ സുവിശേഷത്തിന്റെ 10-ാം അധ്യായത്തിൽ വേറൊരു അന്ധൻ, അദ്ദേഹത്തിന്റെ പേര് ബർത്തിമിയോസ് എന്നാണ്, ബർത്തിമിയോസ്, അദ്ദേഹം വഴിയരികിൽ ഭിക്ഷയാചിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. ഭിക്ഷയാചിക്കാൻ വേണ്ടിയിരിക്കുന്നവൻ അന്ധനാണ്. അവന് ആ ഭിക്ഷാപാത്രം, ആ ഭിക്ഷാപാത്രമാണ് അവന് വലുത്. ആ ഭിക്ഷാപാത്രത്തിലേക്ക് എന്തെങ്കിലും വീഴാൻ എന്നും ആഗ്രഹിച്ച് അവൻ കാത്തിരിക്കുകയാണ്. ഓരോ പ്രഭാതത്തിലും അവൻ ആ വഴിയരികിൽ ഇരിക്കുന്നത് അവന്റെ ഭിക്ഷാപാത്രത്തിലേക്ക് എന്തെങ്കിലും വീണ് കിട്ടാനാണ്. എന്നാൽ ഒരു ദിവസം പതിവില്ലാത്ത ഒരു ബഹളം കേൾക്കുകയാണ്. മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 46 മുതൽ 52 വരെയുള്ള തിരുവചന ഭാഗങ്ങളിലാണ് ഞാൻ ഈ പറയുന്ന സംഭവം കിടക്കുക. അങ്ങനെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇവൻ വഴിയരികിലിരുന്ന് നിലവിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം പതിവില്ലാത്ത ഒരു ബഹളം. എന്താണ് ഈ ബഹളം? കൂടെയുണ്ടായിരുന്ന ചില ആളുകൾ പറഞ്ഞു, ദൈവപുത്രനായ യേശുക്രിസ്തുവാണ് വരിക. അവൻ വീണ്ടും നിലവിളിക്കാനായിട്ട് തുടങ്ങി, ശബ്ദമുയർത്തി കരയാനായിട്ട് തുടങ്ങി. അങ്ങനെ ശബ്ദമുയർത്തി നിലവിളിച്ച് കരയുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, അങ്ങനെ നിലവിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് അവന്റെ അടുക്കിലൂടെ വന്ന് അങ്ങ് കടന്നുപോയി. ഈശോ അവനെയും കടന്നു പോവുകയാണ്. എന്നാൽ നിലവിളിച്ച് കരയുന്ന ഒരാളെ കണ്ടിട്ട് കർത്താവ് അവിടെ നിൽക്കണ്ടേ? കർത്താവ് മൈൻഡ് ചെയ്യുന്ന പോലുമില്ല, കർത്താവ് നേരെ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ആ അന്ധനായ ബർത്തിമയോസ് വീണ്ടും നിലവിളിച്ച് കരയുകയാണ്. വേണമെങ്കിൽ അന്ധനായ ബർത്തിമയോസിന് ഇങ്ങനെ ചിന്തിക്കാമായിരുന്നല്ലോ, പോണേലെ അങ്ങ് പോട്ടെ, ഇത്രയും നിലവിളിച്ചിട്ട് വരുന്നില്ല എങ്കിൽ, സൗഖ്യം കിട്ടിയില്ലെങ്കിലും വേണ്ട എന്നല്ലേ വെക്കുകയുള്ളൂ. എന്നാൽ പ്രിയപ്പെട്ട ദൈവമക്കളെയും, പിന്നെയും പിന്നെയും നിലവിളിച്ച് അവൻ കരയുകയാണ്. മുന്നോട്ട് പോയ കർത്താവ് മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധത്തിൽ അവിടെ നിന്നു. അവന് പോകാൻ സാധിക്കുന്നില്ല. അതുപോലെ നിലവിളി പുറകിൽ നിന്ന് ഉയരുകയാണ്. ബാറൂഖിന്റെ പുസ്തകത്തിന്റെ 2:18 നാം ഇങ്ങനെ വായിക്കും, കർത്താവേ, വലിയ ദുഃഖമനുഭവിക്കുന്നവനും വിശന്ന് പൊരിഞ്ഞ് കണ്ണുമങ്ങിയവനും ക്ഷീണിച്ച് കുനിഞ്ഞു നടക്കുന്നവനും അങ്ങയെ മഹത്വപ്പെടുത്തും, അങ്ങയുടെ നീതിയെ പ്രകീർത്തിക്കും. വേദനയും നൊമ്പരവുമുള്ള ഒരു വ്യക്തിക്ക് ദൈവത്തെ വിളിക്കാതിരിക്കാനായിട്ട് പറ്റുകയില്ല. പ്രിയരെ, വേദനയുണ്ടോ നൊമ്പരമുണ്ടോ, അവൻ ദൈവത്തെ വിളിക്കും, ദൈവത്തെ വിളിച്ച് കരയും, ദൈവമേ ഇറങ്ങി വരണമേ എന്ന് പ്രാർത്ഥിക്കും. ഇന്നലെ ഡിവൈൻ ധ്യാനമന്ദിരത്തിലെ രോഗശാന്തി ആരാധന നടത്തുന്ന അവസരത്തില് ഒരമ്മച്ചി സ്റ്റേജിലേക്ക് കയറി വന്നു. ആ അമ്മച്ചിയുടെ ബ്രസ്റ്റിന്റെ ഭാഗത്തൊരു മുഴയുണ്ട്, വയറിന്റെ സൈഡിലായിട്ടൊരു മുഴയുണ്ട്, കഴുത്തിന്റെ ഭാഗത്ത് ഒരു മുഴയുണ്ട്. കഴിഞ്ഞ ആഴ്ച ആ അമ്മച്ചി ധ്യാനത്തിന് വന്നതാണ്. ധ്യാനം കൂടിയിട്ട് ഇരിക്കാൻ പറ്റാതെ ധ്യാനം അവസാനിപ്പിച്ച് പോയ അമ്മച്ചിയാണ് ഈ ആഴ്ചയിലും ധ്യാനത്തിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ധ്യാനത്തിൽ വന്നിരുന്ന് നല്ലൊരു കുമ്പസാരം നടത്തി പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ച് ആരാധന നടക്കുന്ന അവസരത്തിൽ ആ അമ്മച്ചിയുടെ ശരീരത്തുള്ള മുഴകള് വേദനയെടുത്ത് സഹിക്കാൻ പറ്റാതെ കരയുകയാണ്. അങ്ങനെ കരയുന്ന അമ്മച്ചി ഇങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവേ, അവിടുന്ന് എന്നെ സുഖപ്പെടുത്തണമേ എന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുകയാണ്. ഈ അമ്മച്ചിക്ക് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞതാണ് ഡോക്ടേഴ്സ്. ഓപ്പറേഷൻ ചെയ്യാനുള്ള പണമില്ല എന്ന് പറഞ്ഞ് അമ്മച്ചി സങ്കടപ്പെട്ട് ഡിവൈൻ ധ്യാനമന്ദിരത്തിലേക്ക് വന്നിരിക്കുന്നതാണ്. വീണ്ടും നിലവിളിച്ച് കരയുകയാണ് അമ്മച്ചി ആരാധനയുടെ അവസരത്തിൽ. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദിവ്യകാരുണ്യത്തിൽ നിന്ന് ഒരു പ്രകാശം ഈ അമ്മച്ചിയുടെ മേൽ വന്നുവെന്നാണ് അമ്മച്ചി സ്റ്റേജിൽ വന്ന് സാക്ഷ്യം പറഞ്ഞത്. ഈ പ്രകാശം വന്നു കഴിഞ്ഞ അതേ സമയത്ത് ഓരോ മുഴയിലും ശക്തമായ വേദന അനുഭവിച്ചു. പെട്ടെന്ന് തപ്പി നോക്കുമ്പോൾ ദേഹത്തുള്ള മുഴകള് 3 എണ്ണവും കാണാനില്ല, പൂർണ്ണമായിട്ട് മാറിപ്പോയിരിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ചൊവ്വാഴ്ച ഡിവൈൻ ധ്യാനമന്ദിരത്തിൽ നടന്ന ആരാധനയില് സ്റ്റേജിൽ കയറി വന്ന് ആ അമ്മച്ചി സാക്ഷ്യം പറഞ്ഞ കാര്യമാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ കർത്താവ് ജീവിക്കുന്ന ദൈവമാണ്. അവൻ നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്നവനാണ്. ഈ ടിവിയിലൂടെ തിരുവചനം കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിന്റെ വേദന കാണാൻ പറ്റാത്ത, നിന്റെ അവസ്ഥ കാണാൻ പറ്റാത്ത, നിന്റെ അവസ്ഥയിലേക്ക് കടന്നു വരാൻ പറ്റാത്ത ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. നമ്മുടെ ദൈവം ഇറങ്ങി വരുന്നവനാണ്. അവൻ അത്ഭുതം പ്രവർത്തിക്കുന്നവനാണ്. ഈ അന്ധനായ ബർത്തിമയോസ് വഴിയെ അരിയിലിരുന്ന് നിലവിളിച്ച് കരഞ്ഞതുപോലെ നിനക്കൊന്ന് നിലവിളിക്കാൻ പറ്റുമോ, നിനക്കൊന്ന് കരയാൻ പറ്റുമോ, ദൈവമേ നീ അവിടെ നിൽക്കണമേ എന്ന് പറഞ്ഞാൽ അവൻ അവിടെ നിൽക്കും.
അവരവിടെ നിൽക്കും. നിയമാവർത്തന പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട് 4:7, നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും നമ്മുടെ ദൈവം നമ്മുടെ സമീപത്തായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള ഏത് ശ്രേഷ്ഠ ജനതയാണ് ഉള്ളത്. നാം വിളിച്ചാൽ ഇറങ്ങി വരുന്നവനാണ് നമ്മുടെ ദൈവം. നമ്മുടെ അരികിലേക്ക് വരുന്നവനും നമ്മളെ സുഖപ്പെടുത്തുന്നവനുമാണ് നമ്മുടെ ദൈവം. പ്രിയപ്പെട്ട ദൈവമക്കളെ, അതുകൊണ്ട് വിശ്വാസത്തിൽ ആഴപ്പെടുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കർത്താവ് നമ്മളിലേക്ക് വരും, നമുക്ക് സൗഖ്യമുണ്ടാകും. അന്ധനായ ബർത്തിമയോസിനോട് കർത്താവ് പറയുന്നൊരു വാക്കുണ്ട്, അവനെ വിളിക്കുക. ആ അന്ധനായ ബർത്തിമയോസ് പുറങ്കുപ്പായം വലിച്ചെറിഞ്ഞ് തന്റെ ഭിക്ഷാപാത്രം വലിച്ചെറിഞ്ഞ് യേശുവേന്ന് വിളിച്ച് ഓടി വരികയാണ്. എന്തുകൊണ്ടാ അവൻ ആ ഭിക്ഷാപാത്രം വലിച്ചെറിഞ്ഞത്? നാളെ അവന് ഭിക്ഷ യാചിക്കേണ്ടതല്ലേ? എന്തുകൊണ്ടാ ഒരു ഭിക്ഷക്കാരന്റെ പുറങ്കുപ്പായം അവൻ വലിച്ചെറിഞ്ഞത്? അവൻ ഭിക്ഷക്കാരനാണെന്നറിയുന്നത് ആ പുറങ്കുപ്പായം ഉള്ളതുകൊണ്ടാണ്. ഭിക്ഷക്കാരന്റെ പുറങ്കുപ്പായം, ഭിക്ഷക്കാരെ യാചിക്കുന്ന പാത്രം, ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് രണ്ടും അവൻ വലിച്ചെറിയുകയാണ്. വലിച്ചെറിഞ്ഞിട്ട് യേശുവിന്റെ അടുക്കിലേക്ക് വരികയാണ്. അവൻ അങ്ങനെ യേശുവിന്റെ അടുക്കിലേക്ക് വരുമ്പോൾ അവന്റെ ഉള്ളിലൊരു പ്രതീക്ഷയുണ്ട്. യേശു എന്നെ വിളിച്ചിട്ടുണ്ട്. യേശുവിന്റെ അടുക്കൽ ഞാൻ എത്തിയാൽ എനിക്ക് ഭിക്ഷപാത്രത്തിന്റെ ആവശ്യം വരികയില്ല. എനിക്ക് ഭിക്ഷക്കാരന്റെ പുറങ്കുപ്പായം ആവശ്യമായി വരികയില്ല. ക്രിസ്തു എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ജീവിതം മാറും. എന്റെ ജീവിത അനുഭവങ്ങൾ മാറും. എന്റെ അന്തരീക്ഷം മാറും. എന്റെ സ്വഭാവം മാറും. ക്രിസ്തു എന്നെ വിളിച്ചാൽ തനാഗമാനം മാറും എന്ന ഒരു കാഴ്ചപ്പാടും വിശ്വാസവും വാസ്തവത്തിൽ അന്ധനായ ബർത്തിമയോസിന്റെ ഉള്ളിലുണ്ടായിരുന്നു. എന്നിട്ടും കർത്താവ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ദൈവം ആ ചോദിക്കുന്നത് എന്നുള്ള കാര്യം മറക്കരുത്. ഇവൻ എന്തിനായി ഇന്നലെ വിളി വിളിച്ചത്? സൗഖ്യപ്പെടാൻ വേണ്ടി വിളിച്ച വിളിയല്ലേ? എന്നിട്ടും ദൈവം ചോദിക്കുകയാ, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? വാ, തുറന്ന് പറയണം. പ്രിയരെ, എന്ത് പറയണം? കർത്താവേ, എനിക്ക് കാഴ്ച വീണ്ടും കിട്ടണം. എനിക്ക് കാഴ്ച വീണ്ടും കിട്ടണം. എനിക്ക് വീണ്ടും സൗഖ്യം കിട്ടണം. ജെറമിയാ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം തരും. വീണ്ടും ആരോഗ്യം തരും. വീണ്ടും ആരോഗ്യം തരിക എന്ന് പറഞ്ഞാൽ, പണ്ട് ആരോഗ്യം ഉണ്ടായിരുന്നു, ഇടയ്ക്ക് വെച്ച് ആരോഗ്യം നഷ്ടപ്പെട്ടു പോയി, അവർക്ക് വീണ്ടും ആരോഗ്യം തരുമെന്ന് കർത്താവ് പറയുകയാണ്. കർത്താവേ, എനിക്ക് കാഴ്ച വീണ്ടും കിട്ടണം എന്ന് പറയുമ്പോൾ, നേരത്തെ കാഴ്ചയുണ്ടായിരുന്നു, ആ കാഴ്ച നഷ്ടപ്പെട്ടു പോയി, ആ കാഴ്ച വീണ്ടും കർത്താവ് നമുക്ക് തരികയാണ്. എനിക്ക് കാഴ്ച വീണ്ടും കിട്ടണം. അതെ, നമുക്ക് നഷ്ടപ്പെട്ടു പോയ കാഴ്ച, നമുക്ക് നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹം, നമുക്ക് നഷ്ടപ്പെട്ടു പോയ ദൈവാനുഭവം എല്ലാം, പ്രിയപ്പെട്ട സഹോദര സഹോദരി, ദൈവം നിനക്ക് തരും. ഒന്ന് മാത്രം ചെയ്താൽ മതി, ദൈവം ചോദിക്കുന്ന ചോദ്യത്തിന് വ്യക്തമായ ഒരു ഉത്തരം പറഞ്ഞാൽ മതി. എനിക്കിത് ചെയ്യാൻ കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നുവോ? ഉവ്വ് കർത്താവേ, അങ്ങേക്ക് സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഗുഡ്നസ് ടിവിയിലൂടെ തിരുവചനം ഞാൻ അരമണിക്കൂർ ഇരുന്ന് കേട്ടാൽ എന്റെ കാര്യം നടക്കുമോ? നടക്കുമെന്ന് വിശ്വസിക്കണം. ഞാൻ അടുക്കൽ അടുക്കൽ ഈ ടിവിയിലൂടെ തിരുവചനം ശ്രവിച്ച്, കർത്താവിന്റെ വചനം ശ്രവിച്ച് ഞാൻ അനുഗ്രഹം പ്രാപിക്കും എന്ന് നാം വിശ്വസിക്കണം. വിശ്വസിക്കണം. ദൈവത്തിന്റെ വചനം കേൾക്കുന്നത് വഴി എന്റെ ജീവിതത്തിൽ വ്യത്യാസമുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കണം. അങ്ങനെ വിശ്വസിക്കുമ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുകയാണ്. കർത്താവിന്റെ കൃപ നമ്മുടെ മേൽ ഒഴുകി വരാൻ അത് കാരണമായി തീരും. പ്രിയരെ, അതുകൊണ്ട് ഈശോ ഓരോരുത്തരെയും സുഖപ്പെടുത്തുമ്പോൾ അങ്ങനെ തന്നെയാണ് കർത്താവിന്റെ ചോദ്യം. അതാണ്, എനിക്ക് ഇത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? രോഗശാന്തിക്കൊക്കെ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആളുകളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, കർത്താവ് സുഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നുവോ? പലരും പറയും വിശ്വസിക്കുന്നു. ഡിവൈൻ ധ്യാനമന്ദിരത്തിൽ നിന്ന് കടന്നു വന്നാൽ കർത്താവ് എന്നെ സുഖപ്പെടുത്തും എന്ന് വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നു. അതെ, പ്രിയപ്പെട്ട ദൈവമക്കളെ, ബൈബിള് വായിച്ച് തിരുവചനം ശ്രവിച്ച് തമ്പുരാന്റെ സന്നിധിയിലേക്ക് നാം കടന്നു വരുമ്പോൾ അത്ഭുത സൗഖ്യം ദൈവം നമുക്കും തരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമുക്ക് മാത്രമല്ല,
മറ്റുള്ളവരുടെയും വിശ്വാസത്തെ ദൈവം മാനിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിന്റെ 9-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളിൽ നാം ഇങ്ങനെയൊരു സംഭവം വായിക്കുന്നുണ്ട്. യേശു തോണിയിൽ കയറി കടൽ കടന്ന് സ്വന്തം പട്ടണത്തിലെത്തി. അവർ ഒരു തളർവാദ രോഗിയെ ശയ്യയോടെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവരുടെ വിശ്വാസം കണ്ട് അവൻ തളർവാദ രോഗിയോട് അരുളി ചെയ്തു, മകനെ ധൈര്യമായിരിക്കുക, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, രോഗിയുടെ വിശ്വാസം കണ്ടല്ല, കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ട് തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്ന കർത്താവ്. ആ രോഗിയോട് കർത്താവ് പറയുകയാണ്, മകനെ നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. പാപം ക്ഷമിക്കാൻ ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ. നിന്റെ പാപം ക്ഷമിച്ചിരിക്കുന്നു എന്ന് കർത്താവ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ കൂടിയിരുന്ന യഹൂദരും പരിസേയരും ഇപ്രകാരം പറയുകയാണ്, പാപം ക്ഷമിക്കാൻ ദൈവത്തിനല്ലാതെ മനുഷ്യന് അവകാശമില്ലല്ലോ എന്ന്. യേശുവിനെ ദൈവമായി അംഗീകരിക്കുവാൻ അവർക്ക് പ്രയാസമുണ്ട്. യേശുവിനെ ചിലര് പ്രവാചകനായിട്ട് കാണുന്നുണ്ട്, ചിലര് മാജിക്കുകാരനായിട്ടാണ് യേശുവിനെ കാണുന്നത്. മാജിക്കുകാരനായിട്ട് അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തിയും ഒക്കെ ഒരു മാജിക്ക് പോലെ കാണുന്ന വ്യക്തികളുണ്ട്. അത് വെറും തോന്നലാണെന്ന് പറയുന്ന ആളുകളുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ക്രിസ്തുവിനെ സ്വന്തമാക്കുമ്പോൾ, ക്രിസ്തുവിനെ അറിയുമ്പോൾ, വചനം കേൾക്കുമ്പോൾ എന്റെ ശരീരത്തുള്ള രോഗം മാറുന്നത് ഒരു തോന്നലാണോ? പ്രിയരെ, 16 വർഷം തളർന്നു കിടന്ന ശാന്താന്ന് പേരായ ഒരു സഹോദരി എഴുന്നേറ്റ് നടക്കുന്ന ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. അതിന്റെ രോഗാവസ്ഥ എനിക്ക് നേരത്തെ അറിയാവുന്നതാണ്. അല്ല, എഴുന്നേറ്റ് നടക്കുന്ന ഒരു തോന്നലാണോ? ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അത് തോന്നലാണോ? ജന്മനാ കണ്ണിന് കാഴ്ചയില്ലാത്തവര് കാഴ്ച പ്രാപിക്കുന്നത് ഒരു തോന്നലാണോ? അടഞ്ഞിരിക്കുന്ന ചെവി തുറന്നു കിട്ടുന്നത് ഒരു തോന്നലാണോ? ഈ കഴിഞ്ഞ ദിവസം ഡിവൈൻ ധ്യാന മന്ദിരത്തിലും 53 വർഷമായി നടുവിന് വേദന മൂലം അനേകം ഡോക്ടേഴ്സിനെ കണ്ട് മരുന്ന് കഴിച്ച് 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 മടുത്ത ഒരു സഹോദരി, ഒരമ്മച്ചി, പ്രായമുള്ളൊരമ്മച്ചി, ഇത്ര വർഷമായി, 52-53 വർഷമായി ഈ രോഗം മൂലം പ്രയാസപ്പെടുകയാണ്. പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ആരാധന നടക്കുന്ന വേളയിൽ ഒരു ശക്തി ആ സഹോദരിയുടെ മേൽ കടന്നുവന്നു. മരുന്ന് കയ്യിൽ സൂക്ഷിച്ചിരിക്കുന്ന സഹോദരിയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവ് പരിപൂർണമായും ആ രോഗം എടുത്തു മാറ്റുകയാണ്. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, ആരെല്ലാം വിശ്വാസത്തോടെ കർത്താവിനെ സമീപിക്കുന്നോ അവരൊക്കെ അനുഗ്രഹിക്കപ്പെടുകയാണ്. ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിന്റെ 11:6 നാം ഇങ്ങനെ വായിക്കും, ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നവർ ദൈവമുണ്ടെന്നും തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും ഉത്തരം തരുമെന്നും വിശ്വസിക്കണം. പ്രിയപ്പെട്ട സഹോദര, ദൈവം ഉണ്ടെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഒരുപക്ഷെ നിന്റെ തകർച്ച, ഒരുപക്ഷെ നിന്റെ രോഗപീഡകള്, നിന്റെ കുടുംബത്തിന്റെ അവസ്ഥ, എത്ര അധ്വാനിച്ചിട്ടും ഉയരാൻ പറ്റാത്ത നിന്റെ ജീവിത മേഖലകള്, ഇതിലേക്കെല്ലാം നോക്കി ഭാരപ്പെട്ട് ദൈവമില്ല, ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു കഷ്ടപ്പാട് എനിക്കുണ്ടാകുമായിരുന്നില്ല, ദൈവം ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു തകർച്ച എനിക്കുണ്ടാകുമായിരുന്നില്ല, ദൈവം ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ നേരത്തെ രക്ഷപ്പെട്ടേനെ എന്നൊക്കെ പറയുന്ന വ്യക്തികള് ഈ തിരുവചനം കേൾക്കാൻ ഈ TVയുടെ മുമ്പിൽ ഇരിപ്പുണ്ടെങ്കിൽ, എവിടെയെങ്കിലും നിൽപ്പുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഒരു കാര്യം ഓർത്തുകൊള്ളുക, ദൈവമുണ്ടെന്ന് നീ വിശ്വസിക്കണം. ദൈവമുണ്ടെന്ന് വിശ്വസിക്കണം. ദൈവം ഇല്ല എന്ന് വിശ്വസിക്കുന്നതിനേക്കാളും എളുപ്പം ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കാനാണ്. ഇല്ല എന്ന് വിശ്വസിക്കണമെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഉത്തരം കൊടുക്കേണ്ടതായിട്ട് വരും. കറണ്ട് നമുക്ക് കാണാൻ പറ്റില്ല, ഇല്ലെന്ന് പറയാൻ പറ്റുമോ? വായു നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല, പക്ഷെ ഇല്ലെന്ന് പറയാനായിട്ട് പറ്റുമോ? ആകാശത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നീല മേഘം നമ്മൾ കാണുന്നുണ്ട്. ഞാൻ നീല മേഘം കാണുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശാസ്ത്രജ്ഞൻ പറയുകയില്ലേ അത് മണ്ടത്തരമാണ്, അങ്ങനെ ഒരു നീല മേഘം ആകാശത്ത് ഇല്ല. അങ്ങനെ ഒരു നീല മേഘം ആകാശത്തില്ല, ഒരു മേഘം അവിടെ ഇല്ല. പ്രിയരെ, ആകാശത്തിന്റെ കളറ് നീലയാണെന്ന് പറഞ്ഞ് ആകാശത്തിലേക്ക് നോക്കിയാൽ ഒരനന്ത വികായസ് മാത്രമാണ്, അത് ഒന്നും കാണാനായിട്ട് പറ്റുകയില്ല. ഞാൻ ആകാശത്തിലേക്ക് നോക്കുമ്പോൾ കാണുന്ന നക്ഷത്രങ്ങള്, ഞാൻ നക്ഷത്രങ്ങളെ കാണുന്നുണ്ട് എന്ന് പറയുമ്പോൾ കാണുന്നതൊന്നും നക്ഷത്രങ്ങളല്ല. പ്രിയരെ, എല്ലാം നക്ഷത്രങ്ങളാണെന്ന് നാം വിചാരിക്കുന്നു, പക്ഷെ എല്ലാം നക്ഷത്രങ്ങളല്ല.
നക്ഷത്രങ്ങളൊക്കെ നേരത്തെ നശിച്ചു പോയി കഴിഞ്ഞിരിക്കുന്നു. ആ നക്ഷത്രത്തിന്റെ പ്രകാശം താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും അത് താഴെ എത്തിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. നക്ഷത്രം നശിച്ചു പോയിട്ടും പ്രകാശം ഭൂമിയിലെത്തിയിട്ടില്ല. കാണുന്നത് നക്ഷത്രമാണെന്ന് നാം വിചാരിക്കുന്നു, പക്ഷെ അതൊന്നും നക്ഷത്രമല്ല കേട്ടോ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര സഹോദരി, നമുക്ക് കാണുന്നത് മാത്രമേ ഞാൻ വിശ്വസിക്കൂ എന്ന് പറയുന്നതിനകത്ത് കാര്യമില്ല. അതുകൊണ്ട് ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നതിനേക്കാളും എളുപ്പം ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്നതാണ്. കുരങ്ങിൽ നിന്നാണ് മനുഷ്യനുണ്ടായതെന്ന് ഒരു കാലത്ത് ശാസ്ത്രം പഠിപ്പിച്ചുവെങ്കിലും ഈ അടുത്ത കാലത്ത് പറയുന്നു മണ്ണിൽ നിന്ന് തന്നെയാണ് മനുഷ്യൻ ഉണ്ടായത് എന്ന് കഴിഞ്ഞ ആഴ്ച ഒരു പത്രത്തിൽ ഞാൻ വായിച്ച കാര്യമാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ശാസ്ത്രം അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു മണ്ണിൽ നിന്ന് മനുഷ്യനുണ്ടായിരിക്കുന്നു എന്ന്. അപ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഇതാണ്. നാം വിശ്വാസത്തോടെ കർത്താവിനെ സമീപിക്കുമ്പോഴും ദൈവം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എനിക്കിത് ചെയ്തു തരാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? എനിക്ക് സാധിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? എനിക്ക് നിങ്ങളെ സുഖപ്പെടുത്താൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങളെ അനുഗ്രഹിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? സൗഖ്യം പ്രാപിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? സാമ്പത്തികമായി ഉയരാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? കടബാധ്യത മാറിക്കിട്ടാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? നിങ്ങളുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ വിശ്വാസം പോലെ സംഭവിക്കട്ടെ എന്നാണ് കർത്താവ് പറയുന്നത്. എന്താണോ നമ്മുടെ വിശ്വാസം, എന്റെ കർത്താവിന് എന്റെ ജീവിതത്തിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ പറ്റും എന്ന് നാം വിശ്വസിച്ചാൽ അത് സൗഖ്യത്തിനും അനുഗ്രഹത്തിനും കാരണമായി തീരുകയാണ്. കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ, നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, ഞങ്ങൾ അങ്ങിൽ വിശ്വസിക്കുന്നു. രണ്ട് അന്ധന്മാരോട് അങ്ങ് ചോദിച്ചു, എനിക്കിത് ചെയ്തു തരാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. ഉപകർത്താവെ, അങ്ങേക്ക് സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളും അങ്ങയോട് പറയുകയാണ്, അങ്ങേക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അനേകരുടെ ജീവിതത്തിൽ ഇറങ്ങി ഇടപെട്ടിട്ടുള്ള കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിലും ഇറങ്ങി ഇടപെടുവാൻ അങ്ങേക്ക് കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.